not a game, it's a rich thing. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് മനുലാൽ. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് സോണിയുടെ ഒരു ഹെഡ്ഫോൺ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. സോണി എന്ന കമ്പനിയുടെ MDR-ZX110A എന്ന ഒരു ഹെഡ്ഫോണാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് ഞാൻ ആമസോൺ എന്ന ഇ-കൊമേഴ്സ് വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്തതാണ്. ഇതിൻ്റെ റിവ്യൂസും മറ്റും ഞാൻ മറ്റ് യൂട്യൂബ് ചാനൽസിൽ നിന്നും കണ്ട് നല്ലതാണ് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാങ്ങിയ ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നേരെ അൺബോക്സിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് സോണിയുടെ MDR-ZX110A എന്ന ഹെഡ്ഫോൺ വന്ന ബോക്സ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു പാക്കിനുള്ളിൽ ഈ ഒരു പൗച്ചിനകത്താണ് ഹെഡ്ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്ത് മെല്ലെ ഹെഡ്ഫോൺ നമ്മൾ പുറത്തെടുക്കുന്നു. അപ്പോൾ ഇതാണ് സോണിയുടെ MDR-ZX110A ഹെഡ്സെറ്റ്. ഇതൊരു ഫോൾഡബിൾ ഹെഡ്സെറ്റാണ്. ഓവർ ദ ഹെഡ് ഹെഡ്സെറ്റാണിത്. അതുകൊണ്ട് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തത് ഇങ്ങനെ ആക്കിയെടുത്ത് നേരെയാക്കി നമുക്ക് ചെവിയിൽ വെച്ച് പാട്ട് കേൾക്കാം. ഇവിടെ ഇതിൻ്റെ റൈറ്റ് ഇയറിൽ വയ്ക്കേണ്ടത് ചുമന്ന അക്ഷരത്തിൽ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ലെഫ്റ്റ് എൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയാണ്. ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് നമ്മുടെ ബാക്ക് പാക്കിൽ വെച്ച് കംഫർട്ടായിട്ട് വെച്ചുകൊണ്ട് പോകാനൊക്കെയും യാത്ര പോകാനൊക്കെയും വളരെ നല്ലതാണ്. ഇതൊരു എൻ്റയർ പ്ലാസ്റ്റിക് ഡിസൈനാണ്. ഇവിടെ സോണിയുടെ ലോഗോ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് കൊടുത്തിട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ മറ്റൊരു സോഫ്റ്റ് സ്കിൻ പൗച്ച് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ആയിട്ട് പോളിത്തീൻ കോട്ടിങ് കൊടുത്തിരിക്കുന്നു. അത് മെല്ലെ നമുക്ക് ഇങ്ങനെ കളയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഇവിടെ നമുക്കിത് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നമ്മുടെ തലയുടെ വലിപ്പത്തിനനുസരിച്ച് സ്ട്രെച്ച് ചെയ്ത് ഹെഡിൽ വെച്ച് ഉപയോഗിക്കാം. നല്ലൊരു അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള വയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള വയറായിട്ടാണ് തോന്നുന്നത്. അതുപോലെ ഇവിടെ അറ്റത്തായിട്ട് ഒരു 3.5 mm ഹെഡ്ഫോൺ ജാക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ 600-700 രൂപ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ ഹെഡ്ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഏറ്റവും നല്ല ഒരു ബഡ്ജറ്റ് ഹെഡ്ഫോണാണ് ഈ സോണിയുടെ ഈ ഒരു ഹെഡ്ഫോൺ. ഈ ഒരു പ്രോഡക്റ്റിന് 1 year വാറൻറ്റിയും ഉള്ളതാണ്. ഈ ഒരു ഹെഡ്സെറ്റിൻ്റെ സൗണ്ട് ക്വാളിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഒരു ബേസ് കൂടുതലായിട്ട് ബൂസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇതാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ ട്രബിള് വളരെ ലോ ആയിട്ടും എന്നാൽ തീരെ മോശമല്ലാത്ത രീതിയിലുള്ള ട്രബിളുണ്ട്. എന്നാൽ ബേസ് സൗണ്ട്, അതായത് ബാസ്, അത് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വളരെ നല്ല ഒരു ഹെഡ്ഫോണാണിത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് വളരെ വേർത്തി ആയിട്ടുള്ള ഒരു ഹെഡ്ഫോണാണെന്ന് തന്നെ പറയാം. ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷനൊക്കെ വളരെ നല്ല രീതിയിലാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമ്മളിത് നമ്മുടെ തലയിൽ വെച്ച് പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള നോയ്സ് ഒന്നും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. വളരെ നല്ല ഒരു ഫീച്ചറാണത്. നോയ്സ് ക്യാൻസലേഷൻ വളരെ നല്ല രീതിയിലാണ് ഇതിൽ അവർ ചെയ്തിരിക്കുന്നത്, സോണി ചെയ്തിരിക്കുന്നത്. മോട്ടോ പൾസ് 2 എന്ന മോട്ടോറോളയുടെ മറ്റൊരു ഇതേ സിമിലർ പ്രൈസിൽ വരുന്ന ഹെഡ്ഫോണുണ്ട്. അതിനെ അപേക്ഷിച്ച് ഇത് വളരെ നല്ല ഒരു ഹെഡ്ഫോണാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ഹെഡ്ഫോൺ റഫായിട്ട് യൂസ് ചെയ്യുന്ന റഫ് യൂസേഴ്സിന് പറ്റിയ ഒരു ഹെഡ്ഫോണല്ല. കാരണം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടാണ് ബിൽഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ചെറിയ ക്രീക്കിംഗ് നോയ്സും അങ്ങനെയൊക്കെ കേൾക്കാനായിട്ട് കഴിയുന്നതാണ്.
അപ്പോൾ റഫായിട്ട് ഈ ഹെഡ്ഫോൺസൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു ഹെഡ്ഫോൺ പറ്റിയ ഹെഡ്ഫോൺ അല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സോണി ഹെഡ്ഫോണിനെ കുറിച്ച് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായി താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കുവാനുള്ള പർച്ചേസിംഗ് ലിങ്ക്, ആമസോണിൻ്റെ പർച്ചേസിംഗ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ പതിവായി പറയാറുള്ളത് പോലെ നിങ്ങൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയും എന്നെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ അത്തരത്തിലുള്ള പ്രോത്സാഹനമാണ് തുടർന്നും ഇത്തരത്തിൽ പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുവാൻ എനിക്ക് പ്രചോദനമായി തീരുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.